എല്ലാവർക്കും മാസ് ട്യൂബിലേക്ക് സ്വാഗതം. വൈകുന്നേരത്തെ ചായക്ക് സ്നാക്സ് വേണമെന്ന് പറയുന്ന കുട്ടികൾക്ക് അധികം അമ്മമാരും ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്നാക്സാണ് ഏത്തയ്ക്ക അപ്പം. അത് വീട്ടിൽ ഏത്തയ്ക്ക മാത്രമുള്ളത് കൊണ്ടാണ് ഉണ്ടാക്കാറുള്ളത്. നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെയാണ്. എന്നാൽ ഏത്തയ്ക്ക കൊണ്ട് മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. അതാണ് ഏത്തയ്ക്ക ഹൽവ. നമുക്കപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകും. നിങ്ങളിനി വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പം ഫ്രണ്ട്സ്, നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഒരു 3 ഏത്തപ്പഴം, അത് ഇത്രയും പഴുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പിന്നെ നെയ്. അടുത്തതായിട്ട് വേണ്ടത് ഏലക്കയാണ്. ഏലക്ക ഒരു 2 പീസ് അല്ലെ, ഏലക്ക പൊടിച്ചതാണ് ഏറ്റവും നല്ലത്. അടുത്തതായിട്ട് വേണ്ടത് ശർക്കര ഏകദേശം ഒരു ബോളിൻ്റെ അത്രയും ഉള്ളത്. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് 1 ടീസ്പൂൺ പഞ്ചസാര വേണം, പിന്നെ 1 നുള്ള് ഉപ്പ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത്. ഇനി അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ എടുത്തു വെച്ചിരുന്ന ശർക്കര നമുക്ക് മെൽറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മളെടുത്തു വെച്ച പഴം നമുക്ക് അരിഞ്ഞു കൊടുക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത് വേണ്ടത് നമ്മളൊരു പാൻ എടുക്കുന്നു. അത് നമ്മൾ നെയ് ശരിക്കും ചെയ്യുന്നു. അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച പഴം നമ്മൾ അതിനകത്തോട്ട്, ഇനി നമ്മളത് ശരിക്കും നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ഫ്രണ്ട്സ്, നമ്മൾ പാനിലിട്ട പഴം ഏകദേശം നല്ലപോലെ വഴറ്റിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ മിക്സിയിലിട്ട് നല്ലപോലെ അരക്കേണ്ടതാണ്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വെച്ച ശർക്കര ഇവിടത്തോളം മെൽറ്റ് ആയെന്ന് നോക്കിയിട്ട് വരാം. നമ്മൾ ശർക്കര ഏകദേശം നല്ലപോലെ തന്നെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴം മിക്സിയിലിട്ട് അടിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വാഴപ്പഴം അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് നമ്മൾ വീണ്ടും ഒന്നും കൂടെ നമ്മുടെ പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെക്കണം. അതിനകത്ത് നമുക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ പാത്രത്തിന് ചുറ്റും തേച്ച് കൊടുക്കാം. ദെൻ നമ്മൾ നേരത്തെ വെച്ച ആ പഴം നമ്മളൊക്കെ അതിനകത്തോട്ട് ഒഴിക്കുന്നു. അതിനുശേഷം നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്യാൻ വെച്ച ശർക്കര അത് റെഡി ആയിട്ടുണ്ട്. അതിന് നമ്മളെടുത്ത് ഈ പഴത്തിൻ്റെ മുകളിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇത് രണ്ടും ഇനി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഇനി 5 മിനിറ്റ് വെച്ച് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ഏകദേശം 2 തവണ നമുക്ക് അതിനകത്ത് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അത് മിക്സ് ചെയ്ത് കൊടുക്കും കൂടെ വേണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ 2 തവണയും കൂടെ നെയ്യ് ഒഴിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതോടെ നമ്മൾ ഇതിനകത്ത് ഏകദേശം 1 ടീസ്പൂണാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നു. അതിന് നല്ലപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം. നമ്മൾ പഞ്ചസാര ഇട്ടതിന് ശേഷം ഇനി അടുത്തതായി നമ്മൾ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം 1 ടീസ്പൂണോളം ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുക. അതും കൂടെ നമുക്ക് ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഫ്രണ്ട്സ്, നമുക്ക് ഈ പഴം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു പാത്രം എടുക്കണം. അതിനകത്ത് നമുക്ക് നെയ്യ് തേച്ച് കൊടുക്കാം. അത് അവസാനം നമുക്ക് ഹലുവ തിരിച്ചെടുക്കുമ്പോൾ ഒരു സ്മൂത്ത്നെസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ എല്ലാത്തിനകത്തും നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. ഫ്രണ്ട്സ്, നമുക്കിനി നമ്മുടെ പാത്രത്തിനകത്തോട്ട് നമ്മുടെ ഹലുവ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളപ്പോൾ സെറ്റ്
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.